പോവാണ് കേട്ടോ. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് മോരിക്കുട്ടീനെ കാണാൻ പോവാണ്. ഇതാണ് നമ്മുടെ മോരിക്കുട്ടി. അതിന്റെ പേരാണ് വിഷ്ണു. ഇതിന്റെ ഓണറാണ് നമ്മുടെ കുട്ടു. ഇവനത്തെ ഓണർ. നമ്മളിനി കാട്ടാൻ പോണത് നമ്മുടെ കോഴികളാണല്ലേ. അവിടെ കോഴികളും കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെന്തിനൂടെ പുക വെച്ചേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതുക് വരാണ്ടിരിക്കാനാണ്. ചിലപ്പോ കൊതുക് വന്നാൽ ഇവൻ മുട്ട കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് കാരണമാണ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ സൈൻ ചെയ്തോ. ബൈ.